वेलकम बैक टू अवर चैनल ईसी होमवर्क या कृष्ण इन क्लास सिक्स लास्ट चैप्टर है प्राक्टिकल ज्योमेट्री पार्ट थ्री आईटा वन सो इन नाम पढ़ा इन पढ़ी इन नाम एक्सरसाइज 14.2 आदेद ओके सो लाइन इन मे नामे पार्ट वण आू का उद्यम पार्ट वण टू नाइट का पार्ट वणिता या इंट्रोडक्षन सेंशन मीन एंड सेगमेंट वरकानी ऑफ लाइन सेगमेंट वरकान या डीटेल अब नि अद पार्ट टू या एक्सरसाइज 14.1 ओके सो 14.2 या इंक्लूड्ड लाइन सेगमेंट क्वेश्चन्स अद पार्ट वणिल लाइन सेगमेंट पोर्शन्स नाइट नोक ओके अब नमक और क्वेश्चन्स नोक पार्ट थ्री ओके फर्स्ट क्वेश्चन ड्रॉ ए लाइन सेगमेंट ऑफ लेंथ 7.3 सेंटीमीटर यूसिंग ए रूलर जस्ट स्केल एंड पेंसिल उपयोग 7.3 सेंटीमीटर लाइन सेगमेंट वरक 7.3 सो नमक स्टार्टिंग 7.3 सेंटीमीटर वरको 7.3 ओके कौ 7.3 सेंटीमीटर वरचे सो ए बी नेम 7.3 सेंटीमीटर क्लियर आयो सो जस्ट रूलर उपयोग अब इन वरचा मामा क्वस्टन कंस्ट्रक्ट ए लाइन सेगमेंट ऑफ लेंथ 5.6 सेंटीमीटर यूसिंग रूलर एंड कॉम्पस रूलर कॉम्पस सो कंस्ट्रक्शन नाम एने फस्ट नामे सिंप्ली लाइन वरक या लाइन वरच लाइन या एल नेम लाइन सेगमेंट लेंथ 5.6 सेंटीमीटर वरक सो अदादमें ई लाइन एवडे या नेम दमेंस कॉम्पस 5.6 मार्क अल 5.6 सो 5.6 करक्ट 5.6 या 5.6 एड़ीटें पॉइंट एवं को पील को शेष इवड़ोर आर्क कटिया ई लाइन आर्क कटिया कौ लाइन आर्क कटिया अब या नेम को पी क्यू इतत्र लेंत नरचद 5.6 क्लियर आयो 5.6 सेंटीमीटर अवे क्लियर सो नाम आदमें कंस्ट्रक्शन वे लाइन वरचु लाइन वरचे एवडेर पी एडतु देंट पी वाले आर्क वरचे ओके 5.6 सेंटीमीटर क्लियर आयो सो नमक क्वेश्चन नंबर थ्री नोक सो थर्ड क्वेश्चन नोके कंस्ट्रक्ट लाइन सेगमेंट ए बी ऑफ लेंथ 7.8 सेंटीमीटर ओके कंस्ट्रक्ट 7.8 सेंटीमीटर कंस्ट्रक्ट फ्रम दिस अदिल निन्नम कट ऑफ ए सी ऑफ लेंथ 4.7 सेंटीमीटर आ कंस्ट्रक्ट ए बी नाम ए सी लाइन सेगमेंट कट्टी अब या वरच मनसा उद्देश्य ओके सो नाम 7.8 कंस्ट्रक्ट आदि लाइन वरचु अशेम ए बी आरके सो या मार्क इन एल पॉइंट वे नमक 7.8 मार्क अब या स्केल कॉम्पस 7.8 सेंटीमीटर एंल करक्ट मेषर 7.8 सो या आकुरेट कॉइंट इवे 7.8 अब या 7.8 ईसी आईटे सो 7.8 या मेषर दें एल पॉइंट शेषं इवड़ोर आर्क वर ओके इतना बी ए या मार्क सो इत्र लेंत 7.8 सेंटीमीटर एत्र 7.8 कौ ए टू बी ए 7.8 सेंटीमीटर इन एंजेम फ्रम दिस् फ्रम ए बी कट ऑफ ए सी ऑफ लेंथ 4.7 ए सी ऑफ लेंथ 4.7 अब ए बी इन सी वर अल अंत पर 4.7 सो नाम 4.7 मार्क कॉम्पस 4.7 या पॉइंट मेषर 4.7 ओके इतना 4.7 आ मेषरमेंट अगेन नाम एल पॉइंट ए सी अल वे इवे कटिया अब इवेद नाम ए सी मार्क अब ई लेंत
4.7 AC measure BC. BC measure okay so BC measure ചെയ്യാം കാര്യം AB എന്ന് പറയുന്ന length എത്രയാണ് 7.8 ആണ് AC എന്ന് പറയുന്ന length എത്രയാണ് 4.7 ആണ് കിട്ടിയേക്കുന്നത് അല്ലേ അപ്പോൾ CB കണ്ടുപിടിക്കുക CB എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടിയേക്കുന്നത് എത്രയാണ് 3.1 എന്നാണ് കിട്ടിയേക്കുന്നത് എത്രയാണ് 3.1 സെന്റിമീറ്റർ കണ്ടോ 3.1 സെന്റിമീറ്റർ നമുക്ക് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം 3.1 പ്ലസ് എത്രയാ 4.7 എത്ര കിട്ടി 8 Then എന്താ പറഞ്ഞിരിക്കുന്നത് construct PQ such that the length of PQ is twice that of AB എന്താ construct ചെയ്യേണ്ടത് PQ ആണ് നമുക്ക് എന്ത് ചെയ്യണ്ടേ construct ചെയ്യേണ്ടത് സോ construction വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നു ആദ്യം ഒരു ലൈൻ വരയ്ക്കുന്നു ഓക്കേ ഞാൻ ഒരു ലൈൻ വരച്ചു അതിനെ നെയിം ചെയ്തു L എന്ന് നെയിം ചെയ്തു അപ്പോൾ നിങ്ങളുടെ question number 4 ൽ ഒരു hint പറഞ്ഞിട്ടുണ്ടായിരുന്നു നോക്കാം എന്താണ് construct PX such that length of PX equal to length of AB. So AB യുടെ അതേ length ആണ് എന്ത് PX എന്ന് പറഞ്ഞേക്കുന്നത്. ഓക്കേ? അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? A ക്ക് പകരം PX എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ P എന്ന് ഇവിടെ മാർക്ക് ചെയ്യാം. അതല്ലേ കൺസ്ട്രക്ട് ചെയ്യാൻ പോകുന്നത്. സോ എന്ത് ചെയ്യാം? AB length ഒന്നോട് എടുക്കുക. കോമ്പസ് വെച്ച് AB length എടുത്തു. ഞാൻ എന്ത് ചെയ്തു? P ൽ പോയിന്റ് ചെയ്തുകൊണ്ട് എന്ത് ചെയ്താണ് ഇവിടെ കട്ട് ചെയ്യാണ്. അതെന്താണ്? PX ആണ്. അല്ലേ? PX എത്രയാണ്? 3.9 मनसो गीवन ए बी ऑफ लेंथ 3.9 सेंटीमीटर तुम्हें नम्बर पी क्यू कंस्ट्रक्ट सच दैट पी क्यू लेंथ ए बी लेंथ ट्वाइस ट्वाइस मीन टू टाइम्स मीन ए टू सेंटीमीटर आंकड़ी फोर वह पी क्यू लेंथ अदान ट्वाइस ए बी लेंथ एत्रो इंटू टू नमें पी क्यू लेंथ ओके अब नि हिंदी कंस्ट्रक्ट लेंथ ए बी ईक्वल लेंथ ए बी ईक्वल सो नाम पी एक्स वरचु ई लेंथ ए बी ईक्वल then cut of xq such that xq also has the same length of ab ini endiyanam ivda ninnum xq edukka adayathu again ee ivda nammal mark cheyadanne endiyanam x il ninnu nammal endiyadu ivda mark cheyadu adannu paranju nammal endanna name cheyunu xq ennu eduthu adum ethrayana 3.9 thanne aayirikkum ആണല്ലോ ഇതിന്റെ ട്വൈസ് എന്നല്ലേ പറഞ്ഞേക്കുന്നത് സോ നമ്മൾ ആദ്യം ഇതുവരെ എടുത്തു ദെൻ വീണ്ടും x ലെ പോയിന്റ് ചെയ്തുകൊണ്ട് q മാർക്ക് ചെയ്തു ഇനി എന്ത് ചെയ്യാ ഇനി എന്താ പറഞ്ഞേക്കുന്നത് വെരിഫൈ ബൈ മെഷർമെന്റ് ഇനി എന്ത് ചെയ്യാ മെഷർമെന്റ് ചെയ്തു നോക്കുക 3.9 + 3.9 എത്രയാ കിട്ടുന്നത് നമുക്ക് ആദ്യം നോക്കാം 3.9 9 + 9 18 3 plus 3, 6 plus 1, 7, 7.8. So, E length 7.8 ഉണ്ട് നോക്കി നോക്കി കറക്റ്റ് 7.8 7.8 ആണ് ലെങ്ത് എന്ന് പറഞ്ഞിരിക്കുന്നത് അപ്പോൾ എന്ത് കിട്ടി 7.8 സെന്റിമീറ്റർ എന്ന് കിട്ടി ക്ലിയർ ആയല്ലോ ഓക്കേ 7.8 സെന്റിമീറ്റർ സോ ഇത് എന്ത് ചെയ്യാ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കാണാ എന്നാൽ മാത്രം നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ തനിയെ ചെയ്തു നോക്കാം അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം സോ നമുക്ക് ക്വസ്റ്റ്യൻ നമ്പർ 5 നോക്കാം എന്താ തന്നേക്കുന്നത് ഗിവൺ എബി ലൈൻ സെഗ്മെന്റ് എബി ഓഫ് ലെങ്ത് 7.3 സെന്റിമീറ്ററും ആൻഡ് സിഡി ഓഫ് ലെങ്ത് 3.4 സെന്റിമീറ്ററും നമുക്ക് തന്നിട്ടുണ്ട് സോ ഗിവൺ ആയതുകൊണ്ട് ഞാൻ അത് രണ്ടും വരച്ചിട്ടുണ്ട് എബി എന്ന് പറയുന്നത് 7.3 സെന്റിമീറ്റർ ആൻഡ് സിഡി ലെങ്ത് എന്ന് പറയുന്നത് 3.4 സെന്റിമീറ്റർ ഞാൻ ഇവിടെ വരച്ചിട്ടുണ്ട് ഓക്കേ then എന്താ ചെയ്യേണ്ടത് കൺസ്ട്രക്ട് എ ലൈൻ സെഗ്മെന്റ് xy xy എന്ന ഒരു ലൈൻ സെഗ്മെന്റ് നമ്മൾ കൺസ്ട്രക്ട് ചെയ്യേണ്ടത് ഫോർ ദാറ്റ് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട് ആദ്യം ഒരു ലൈൻ വരയ്ക്കുന്നുണ്ട് ലൈനിനെ നെയിം ചെയ്തു l
such that the length of xy is equal to the difference between the length of ab and cd appo xy de length engenaanu paranjekkunnathu idinde rendinde difference aayirikkum endu xy de length ennu parayunnathu adayathu ab deyum cd deyum idu thammilulla difference aanu nammude xy de length ennu paranjekkunnathu so ivide valiya measurement ennu parnjal ab aanu alle appo 7.3 minus 3.4 ആണെന്നു നമ്മുടെ xy യുടെ മെഷർമെന്റ് എന്ന് പറയുന്നത് അല്ലേ ഒന്നുകൂടി വായിച്ചു നോക്കിയേ xy such that the length of xy is equal to the difference between the length of ab and cd ab യുടെയും cd യുടെയും ഡിഫറൻസ് ആണെന്നു പറയുന്നത് xy യുടെ ലെങ്ത് എന്ന് പറയുന്നത് സോ നമുക്ക് നോക്കാം 13 ഇവിടെ എന്താവും 6 ആവും 13 ന് 4 പോയാൽ 9 ആണ് 6 ന് 3 പോയാൽ 3 അപ്പോൾ 3.9 ആണ് നമ്മുടെ എന്തിന്റെ xy length എന്ന് പറയുന്നത് ഓക്കേ സോ ഞാൻ എന്ത് ചെയ്തു ആദ്യം ഇവിടെ x മാർക്ക് ചെയ്തു ഇനി നമ്മൾ എന്ത് ചെയ്യാ കോമ്പസ് എടുക്കുക 3.9 എന്ത് ചെയ്യാ മെഷർ ചെയ്യാ ഇതിൽ ഓക്കേ 3.9 ഞാൻ ഇവിടെ ഒന്ന് മാർക്ക് ചെയ്യാനാ 3.9 3.9 എടുക്കുക ദെൻ കോമ്പസിൽ എന്ത് ചെയ്തു ഞാൻ ആ മെഷർമെന്റ് എടുത്തു എനിക്ക് ഇതാണ് എളുപ്പം അതാണ് ഞാൻ ഇങ്ങനെ എടുത്തത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം ഓക്കേ കറക്റ്റ് ആയിരിക്കണം എന്ന് മാത്രം അപ്പോൾ 3.9 മെഷർമെന്റ് ഇത് 3.9 ആണുള്ളത് സോ എന്ത് ചെയ്തു ഞാൻ x ൽ പോയിന്റ് ചെയ്തു ദെൻ ഇവിടെ ഒരു ആർക്ക് വരച്ചു ഓക്കേ ആ അപ്പോൾ ലെങ്ത് എത്രയായി xy എന്ന് പറയുന്നത് എത്രയാ 3.9 സെന്റിമീറ്റർ ആയി നമുക്കൊന്ന് മാർക്ക് ചെയ്യാൻ നോക്കാം എത്രയാണ് x yes 3.9 സെന്റിമീറ്റർ ക്ലിയർ ആയല്ലോ അപ്പോൾ ഒന്നുമില്ല ജസ്റ്റ് സിമ്പിൾ ആണ് നിങ്ങൾ വായിച്ചെടുക്കുക നന്നായിട്ട് ക്ലിയർ ആയിട്ട് വായിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യം മനസ്സിലാവും പുതിയതായിട്ട് കൺസ്ട്രക്ട് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം ഒരു ലൈനിൽ നിന്ന് മാത്രമേ അത് കൺസ്ട്രക്ട് ചെയ്യാൻ പറ്റുള്ളൂ ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട് ഫസ്റ്റ് പാർട്ടിൽ തന്നെ പറയുന്നുണ്ട് ഓക്കെ അതാണ് ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് നിങ്ങൾ അത് കണ്ടതിന് ശേഷം മാത്രം ഇത് കാണുക എല്ലാം കൂടെ വീണ്ടും ഇവിടെ റിപ്പീറ്റ് ചെയ്തിട്ട് കാര്യമില്ല ഓക്കെ സെയിം കാര്യം തന്നെ ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല ഇത്രയേ ഉള്ളൂ ഇതിൽ പഠിക്കാൻ ओके इन नमक एक्सरसाइज 14.3 14.2 कंप्लीट आई 5 क्वेश्चंस 14.3 रेंडु क्वेश्चंस नमक ड्रॉ एनी लाइन सेगमेंट पी क्यू और लाइन सेगमेंट निंगल वरक्या विदाउट मेजरिंग पी क्यू कंस्ट्रक्ट ए कॉपी कॉपी वरक्या नम्मल इन्नले पढ़िच्चल्लो एंतेयुन्नु ई पी क्यूविन्टे कॉपियाण ञान एंतेयुन्नत अडुत्त कंस्ट्रक्ट चेय्यान पोकुन्नत फॉर दैट नम्मल एंतेयणम आदि ओरु लाइन वरक्या लाइन वरच्चेन शेषम इतिन्टे कॉपियाण नमुक्क पुतियोरु पेर कोडुक्काम ए एन्न ञान पॉइंट चेय्तु इनि एंतेय्या पी क्यू मेजर चेय्या अल्ले नम्मुडे कॉम्पस वच्चिट्ट पी क्यू मेजर चेय्या पी क्यू ञान मेजर चेय्तिट्टुंड ओके पी क्यू मेजर चेय्तु एन्निट्ट एंतेय्या नम्मुडे पॉइंट ए पॉइंट वैक्या वच्चेम इवे एंतम कट्टी नमुक पेर ए बी सो पी क्यूवे कॉपी आवे ए बी नाम एल कंस्ट्रक्ट कॉपी ऑफ लाइन सेगमेंट पी क्यू पर सो ए बी आी क्यूवे कॉपी मनसो सिंप അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ ഗിവൺ സം ലൈൻ സെഗ്മെന്റ് എബി എബി തന്നിട്ടുണ്ട് അതിന്റെ ലെങ്ത് നമുക്കറിയില്ല ഹൂസ് ലെങ്ത് യു ഡു നോട്ട് നോ കൺസ്ട്രക്ട് PQ such that the length of PQ is twice that of AB PQ ആണ് നമുക്ക് കണ്ട എന്താ കൺസ്ട്രക്ട് ചെയ്യേണ്ട അടുത്ത ഒരു കൺസ്ട്രക്ട് ചെയ്യേണ്ട ലൈൻ സെഗ്മെന്റ് PQ ആണ് അതിന്റെ ലെങ്ത് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കണം 2 ടൈംസ് AB ആയിരിക്കണം സോ AB യുടെ മെഷർമെന്റ് ഇവിടെ എത്രയാണോ അതിന്റെ ഡബിൾ ആയിരിക്കണം എന്ത് PQ ന്റെ ലെങ്ത് എന്ന് പറഞ്ഞാൽ സോ അതിനുവേണ്ടി ഞാൻ ആദ്യം P ഇവിടെ പോയിന്റ് ചെയ്യും ऐसा मेजरमेंट आना लेंथ आदमी कॉम्बस ए बी लेंथ या अशेष पील पॉइंट इवे वरचु ओके इन ट्वाइस अगेन या वच्चे वरकू ट्वाइस कलो दिवे मार्क क्यू ओके अब ट्वाइस ए बी आई क्लियर आयो सो पी क्यू लेंथ टू टाइम्स ए बी आई ओके इत्रे वरिक्कान वेंडिट्ट सिंपल आण ओके अब लाइन सेगमेंट क्वेश्चन्स कहिंजु सर्कल्स क्वेश्चन्स नम्मल ऑलरेडी कहिंज क्लासिल चेय्तदाण ई रेंड क्वेश्चन्स इतिलुल्लू अप्पो नेक्स्ट नम्मल चेय्यान पोकुन्नत एंताण നമ്മുടെ പെർപെൻഡിക്കുലറിലെ ക്വസ്റ്റ്യൻസ് അതായത് 14.4 ആയിരിക്കും നമ്മൾ അടുത്ത ക്ലാസ്സിൽ ചെയ്യുന്നത് ഇന്ന് ചെയ്ത ക്വസ്റ്റ്യൻസ് നിങ്ങൾ നന്നായിട്ട് ചെയ്തു നോക്കുക ഒരു പ്രാവശ്യം വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ തനിയെ ചെയ്യാൻ ശ്രമിക്കുക എന്നാൽ മാത്രമേ ഇത് മനസ്സിലാവുള്ളൂ കാണാതെ പഠിക്കാൻ പറ്റില്ല ചെയ്ത് മാത്രമേ ഇത് പഠിക്കാൻ പറ്റുള്ളൂ ഇതെന്നല്ല മാത്സിലെ ഏത് ചാപ്റ്റർ ആയാലും നിങ്ങൾ ചെയ്ത് പഠിച്ചാൽ മാത്രമേ അത്രയും സ്പീഡിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ ഓക്കേ ഇഷ്ടപ്പെട്ട് പഠിക്കുക ഓക്കേ ടഫ് ആയിട്ടൊന്നും തോന്നരുത് റിപ്പീറ്റ് ചെയ്ത് കണ്ടാൽ മതി നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ടാണ് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നേക്കുന്നത് ഓക്കേ അപ്പോൾ നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കാണാം അതിനു മുന്നേ നിങ്ങൾ എന്ത് ചെയ്യാ അടുത്ത ക്ലാസ്സിൽ പെർപെൻഡിക്കുലർ നന്നായിട്ട് നോക്കി വെച്ചേക്കുക എന്നാൽ മാത്രമേ ഞാൻ എന്താ ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ ഇല്ലാന്നുണ്ടെങ്കിൽ എല്ലാം പുതിയതായിട്ട് കാണുന്ന പോലെ തോന്നും
ഓക്കേ അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് പാർട്ട് നന്നായിട്ട് കാണുക നന്നായിട്ട് കണ്ട് നിങ്ങൾ തന്നെ ഒരു നോട്ട്ബുക്കിൽ ചെറുതായിട്ട് ഒന്ന് വരച്ചു വെക്കാം എങ്ങനെയാണ് പെർപെൻഡിക്കുലർ വരയ്ക്കുന്നത് എങ്ങനെയാണ് ലൈൻ സെഗ്മെന്റിന്റെ കോപ്പി വരയ്ക്കുന്നത് സർക്കിൾ റേഡിയസ് എന്ന് പറഞ്ഞാൽ സർക്കിൾ എങ്ങനെയാണ് വരയ്ക്കേണ്ടത് സിമ്പിൾ ആണ് ഓക്കേ വരയ്ക്കേണ്ടത് ലൈൻ സെഗ്മെന്റിന്റെ കോപ്പി പെർപെൻഡിക്കുലർ ഓക്കേ പെർപെൻഡിക്കുലർ ബൈസെക്ടറിന്റെ അടുത്ത ക്ലാസ്സിലായിരിക്കും ഞാൻ എടുക്കുന്നത് അപ്പോൾ നമുക്ക് ആദ്യം പെർപെൻഡിക്കുലറിന്റെ ചെയ്തതിന് ശേഷം അതിലോട്ട് പോവാം അപ്പോൾ നിങ്ങൾ പതുക്കെ പതുക്കെ എന്ത് ചെയ്യാ പഠിച്ചു പോവാ ഓക്കേ അപ്പോൾ ഇനിയുള്ള എല്ലാ ദിവസവും ക്ലാസ് ഉണ്ടായിരിക്കും അപ്പോൾ നമുക്ക് നോക്കാം ഓക്കേ അപ്പോൾ എന്റെ ക്ലാസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ക്ലാസ് കണ്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക ഫ്രണ്ട്സിന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിലേക്ക് കാണാം അതുവരെയ്ക്കും ബൈ.